ഭീമൻ ചട്ടികളാണ് രണ്ട് വലുതിരിക്കുന്നത്. അതിൽ ഒന്നിൽ മീൻകറിയാണ്, ഒഴിച്ചു കൂട്ടാനുള്ള മീൻകറി. ഇപ്പുറത്ത് സാമ്പാറാണ്. സാമ്പാർ ഇനി ഒഴിക്കാനുണ്ട്, ഒരു പ്രാവശ്യം മാത്രം ഒഴിച്ചിട്ടുള്ളൂ. മീൻകറി അതേപോലെ രണ്ട് വലിയ പാത്രത്തിൽ കൊണ്ട് ഒഴിച്ച് ചട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. അതെ, മീൻ വിഭവങ്ങൾ കൂട്ടി കണ്ണൂര് വീണ്ടും ഊണ് കഴിക്കാൻ വന്നിരിക്കുക. ഇഷ്ടം പോലെ മീനാണ് തവയിൽ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നത്. ഒരു സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മത്തി അവിടെയുണ്ട്, മത്തിന്നോ ചാളയെന്നോ നിങ്ങൾ പറയുന്ന രീതിയിൽ പറഞ്ഞു. ദേ മത്തി അവിടെ മസാലയൊക്കെ പുരട്ടി നന്നായിട്ട് തവയിൽ ഫ്രൈ ആയി വരുന്നു. ഇപ്പുറത്ത് മാന്തൽ, മാന്തൽ ഫ്രൈ ആയി ഈ ട്രെയിലോട്ട് എടുത്ത് വെക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഹമൂറുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് പയ്യ? അയലയുണ്ട്, അയക്കുറയുണ്ട്, അയക്കുറയൊക്കെ വരാനിരിക്കുന്നുള്ളൂ കേട്ടോ. അബോലി ഉണ്ട്, പ്രോൺസ് ഉണ്ട് അല്ലേ, പ്രോൺസ് ഉണ്ട്, കല്ലുമ്മക്കായുണ്ടോ, കല്ലുമ്മക്കായുണ്ട്. അങ്ങനെ പല പല ഐറ്റംസ് ആണ് തവയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് അതിൻ്റെ ആ മസാലയുടെ കൂടെ വരുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീൽ നമുക്ക് കഴിക്കാൻ തോന്നുന്നത്. ഒരു ട്രേ മാന്തൽ റെഡി ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ഹമൂറൊക്കെ റെഡിയായി വരുന്നു. എന്തിവിടെ വെക്കട്ടെ? ഓക്കെ, ദേ ഇവിടെ അയലയുണ്ട്, അയക്കുറയൊക്കെ ഫ്രൈ ആയിരുന്നുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ചെയ്തിരിപ്പുണ്ട്, അതുപോലെ തന്നെ കല്ലുമ്മക്കല്ല ഇത് കൂന്തലാണ് കേട്ടോ, കൂന്തൽ ഫ്രൈ ഉണ്ട്. അതെല്ലാം റെഡി ആവുന്നു, മത്തി ഇട്ടിട്ടുണ്ട്. ഇവരാദ്യം തന്നെ ഉണ്ടല്ലോ നന്നായിട്ട് മസാല, ഇവരുടേതായ മസാല ഇടും, അതിൻ്റെ പുറത്തോട്ട് കുറച്ച് കറിവേപ്പിലിടും, അതിൻ്റെ പുറത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കും. വീണ്ടും മീൻ മസാലയിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എടുത്തിട്ടിട്ട് അതിൻ്റെ പുറത്തോട്ട് വീണ്ടും മസാല ഇട്ട് എണ്ണ ഒഴിച്ച് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന കാഴ്ചയാണ്. പുലരിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പുലരിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ് വളരെ സ്പെഷ്യലായിട്ടുള്ളത്, പക്ഷേ ലഞ്ചും ഉണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, വേറെ ദിവസം നമ്മൾ വരാം. കാരണം ഇന്ന് ഓൾറെഡി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ വേറെ ദിവസം നമുക്ക് ഇവിടെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതിപ്പം ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ്. ഇത്രയും മീനുകളുള്ള ഇതേണ്ടേ, അടുത്ത ഹമൂറ്, ഹമൂറ് എടുത്ത് മാറ്റുകയാണ് ഇപ്പോൾ കേട്ടോ. അതിൻ്റെ പുറത്ത് ആ കറിവേപ്പിലയും മസാല എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിരിക്കുന്ന കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ മീൻകറിയും മറ്റ് വിഭവങ്ങളും അപ്പുറത്ത് റെഡി ആയിരിക്കുന്നുണ്ട്. കുറേയൊക്കെ അവർ റെഡിയാക്കി അപ്പുറത്ത് മാറ്റിയിട്ടുണ്ട്. രാവിലത്തെ ഇതുവരെ ഫുഡ് കഴിഞ്ഞിട്ടില്ല. 11:30 വരെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം ചുട്ടു വരുന്നു, അപ്പം ഇപ്പോഴും ചുട്ടെടുക്കുന്നുണ്ട്. വേണ്ടേ ഇതാ കേട്ടോ, ഹമൂറിൻ്റെ ഫ്രൈ, കംപ്ലീറ്റ് ഹമൂറിൻ്റെ ഫ്രൈ നമ്മുടെ ഫ്രണ്ടിൽ വന്നു. ഇനി അടുത്ത മീൻ വരാൻ പോകുന്നു ഇതിലോട്ട്, അതെല്ലാം കാണാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഊണ് കഴിക്കാനായിട്ടിരിക്കേണ്ടത്. രണ്ട് വലിയ ചട്ടി, ചുമ്മാ വലിയ ചട്ടി എന്ന് പറഞ്ഞാൽ പോരാ, ഭീമൻ ചട്ടികളാണ് രണ്ട് വലുതിരിക്കുന്നത്. അതിൽ ഒന്നിൽ മീൻകറിയാണ്, ഒഴിച്ചു കൂട്ടാനുള്ള മീൻകറി. ഇപ്പുറത്ത് സാമ്പാറാണ്. സാമ്പാർ ഇനി ഒഴിക്കാനുണ്ട്, ഒരു പ്രാവശ്യം മാത്രം ഒഴിച്ചിട്ടുള്ളൂ. മീൻകറി അതേപോലെ രണ്ട് വലിയ പാത്രത്തിൽ കൊണ്ട് ഒഴിച്ച് ചട്ടിക്കകത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനകത്തുനിന്ന് വിളമ്പി ആൾക്കാരിലേക്ക് വിളമ്പി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ മീൻകറിയും തേണ്ട ഇവിടെ തോറിനിരിപ്പുണ്ട്, അതേപോലെ തന്നെ ഇവിടെ സ്പെഷ്യൽ ഫ്രൈ ഇടയ്ക്ക് മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആൾക്കാർ വന്ന് കൊണ്ടു അതെ ഇവിടെ ഉണ്ട് കേട്ടോ, വേറൊരു സ്പെഷ്യൽ ഫ്രൈ അല്ലേ, ഇത് വേറൊരു സ്പെഷ്യൽ ഫ്രൈ ആണ്. ഇതാ ഇതാണോ സ്പെഷ്യൽ മസാല റോസ്റ്റൊക്കെ ചെയ്ത തേങ്ങാക്കൊത്തൊക്കെ മേളിൽ കൂടെ കാണാവുന്ന ഒരു സ്പെഷ്യൽ ഫ്രൈ ആണ്. ഇതെല്ലാം ട്രൈക്കകത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുക, ആൾക്കാർ വരുമ്പോഴത്തേന് അവർക്കായിട്ട് നോക്കി സെലക്ട് ചെയ്യാനും വേണ്ടി. ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫ് തന്നെ, അവർ ഇവിടുന്ന് തന്നെയാണ് കഴിക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ ചായയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചായ അടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയായി വരികയാണ്. ഉച്ചക്കത്തെ ഫുഡ് റെഡി ആയിക്കഴിഞ്ഞാൽ, മീനൊക്കെ ഒന്ന് ഫ്രൈ ആയിക്കഴിഞ്ഞാൽ, ഇഷ്ടംപോലെ വെറൈറ്റിയാണ്. ഇപ്പോൾ അയക്കൂറ അവിടെ ഫ്രൈ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടായിരുന്നു. മത്തിയും ഹമൂറും എല്ലാം മാറിക്കഴിഞ്ഞപ്പം അയക്കൂറ തേണ്ട അച്ചാറെടുക്കുന്നു, തോറിനെടുക്കുന്നു, തൂക്കിനകത്തോട്ട് അതെല്ലാം ആക്കി മാറ്റിയിരിക്കുക. നമുക്കപ്പം ഇനിയിപ്പോൾ ഊണ് കഴിക്കാനിരിക്കുക അല്ലേ. വേണ്ട ഇലയിട്ട് ചോറും കറികളെല്ലാം റെഡി ആയി കഴിയുമ്പോഴത്തേന് ഇതുപോലെ മീൻ വറുത്ത് കൊണ്ടു തരും, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇതിനകത്ത് അയക്കുറയുണ്ട്, എനിക്കൊരു അയക്കുറയുണ്ട്, കൂന്തലുണ്ട്, അവലിയുണ്ട്, ചെമ്മീനുണ്ട്, പിന്നെ അമ്മൂരിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, കൂന്തൽ മുളവ റോസ്റ്റ്, ചെമ്മീൻ വെട്ടിച്ച് മാന്തൽ ഫ്രൈ, മട്ടൻ വരട്ടി. എനിക്കൊരു മാന്തൽ ഫ്രൈ തരണം, ഒരു മാന്തൽ ഫ്രൈ, ഒരു ചെമ്മീൻ തരണം. അയക്കുറ ഏതാ വേണ്ടത്, എന്താന്ന് പറഞ്ഞു? അയക്കുറ, ഒരു അയക്കുറ, പിന്നെ ഇതെന്താ ആവോലി, ആവോലി ഒരു ആവോലി.
നല്ല മണി മണിയായിട്ടുള്ള ചോറ്, അതിൻ്റെ പുറത്ത് സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ മീൻകറി ഒഴിച്ചിട്ടുണ്ട്, ഒഴിച്ചു കൂട്ടാനുള്ള മീൻകറി. ഇതെന്താണ്, അയലക്കറിയാന്ന് തോന്നുന്നു, അയലയാണെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പുറത്ത് തോരനുണ്ട്, ക്യാബേജിൻ്റെ തോരനാണ്. ഇവിടെ അച്ചാറുണ്ട്. ഇവിടെ പാത്തിരിക്കുന്ന ഒരു സാധനമുണ്ട്, ഇത് എനിക്ക് തോന്നുന്നു മോരുകറിയോ പച്ചടിയോ അങ്ങനെ ആയിട്ടാണ് ഒഴിച്ചിരിക്കുന്നത്. പച്ചടിയാണ് അല്ലേ? സാമ്പാറൊക്കെ കൂട്ടി ചോറും മിക്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉണ്ടല്ലോ, ഞാൻ മാന്തലിൽ നിന്ന് ഒരു സ്വല്പം അങ്ങ് അടത്തിയെടുക്കുകയാണേ. ഇതേ മാന്തലിൻ്റെ മീറ്റ് ഒരു സ്വല്പം എടുത്തു, അതിൻ്റെ ആ മസാലയും കൂടെ കൂട്ടി അല്ലേ. ഓ, നല്ല ചൂടോടെ കഴിക്കുമ്പോഴല്ലോ, പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, അടിപൊളിയാണ്. ഇനിയിപ്പം സാമ്പാറും ചോറും കൂടെ അങ്ങ് മിക്സ് ചെയ്യാണ്. നല്ല മണിമണിയായിട്ടിരിക്കുന്ന ചോറ്, അതിൻ്റെ പുറത്ത് സാമ്പാർ ഒഴിച്ചുകൊണ്ട് ആ സാമ്പാറും ചോറും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ഞാൻ ഇങ്ങനെ എടുത്ത് അങ്ങ് കഴിച്ചു തുടങ്ങാം. കായത്തിൻ്റെ നല്ല ടേസ്റ്റുള്ള സാമ്പാർ, അതിൻ്റെ കൂടെ ഞാൻ ഒരു സ്വല്പം കൂടെ മാന്തൽ അങ്ങ് അടത്തിയെടുക്കുക. മാന്തലിൻ്റെ മീറ്റ് നല്ല സോഫ്റ്റ് മീറ്റാണ് കേട്ടോ, അതിൻ്റെ കൂടെ ആ മസാലയും കൂടെ വരുമ്പം പൊളിയാണ്. സൂപ്പർ. ഏതാ കഴിച്ച, മീനൊന്നും കഴിച്ചില്ലേ? കഴിച്ചില്ല. മീൻകറി കൂട്ടി ഊണ് കഴിച്ചു അല്ലേ? എങ്ങനെയുണ്ട് മീൻകറി? കല്ലുമ്പൊക്കെ തരട്ടെ സ്വല്പം. ഞാനും എടുക്കുകയാണ് കുറച്ച് കല്ലുമ്മക്കായ കേട്ടോ. കല്ലുമ്മക്കായ റോസ്റ്റാണ്. റോസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് തക്കാളിയൊക്കെ ചേർക്കും, ഒരു തേങ്ങാക്കൊത്ത് കുറച്ച് ചേർക്കും. അങ്ങനെ റോസ്റ്റായിട്ട് ചെയ്തിരിക്കുന്നത്, അതിനകത്ത് സവോളയൊക്കെ ചേർത്ത് വരുന്ന. കല്ലുമ്മക്കായ മാത്രമല്ല കേട്ടോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ മീൻ്റെ റോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ റോസ്റ്റും ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉണ്ട്. ഇതിൽ ഫ്രൈ ആയിട്ട് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു ടേസ്റ്റ്. റോസ്റ്റിൽ ആ തക്കാളിയുടെ ടേസ്റ്റ് നന്നായിട്ട് എടുത്തുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇഷ്ടം പോലെ ചേർത്തിട്ടുമുണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്. കഴിച്ചോ? എങ്ങനെയുണ്ട് പുളി? ടേസ്റ്റും ഉണ്ട്. എന്നാൽ പിന്നെ അയക്കൂറ കഴിച്ചു നോക്കി. ഞാൻ കല്ലുമ്മക്കായ തന്നെ പിടിച്ചപ്പം നിമിഷ പതുക്കെ അയക്കൂറ അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. അയക്കൂറ അത്ര തിന്നായിട്ടുള്ള കഷ്ണമല്ല, പക്ഷേ എന്നാൽ വലിയ വലിപ്പമില്ല. അതിൻ്റെ പുറത്തുകൂടെ ആണെങ്കിലും മസാലയൊക്കെ പുരട്ടി നീക്കുകയാണ്. എന്നിട്ട് ആ അയക്കൂറയുടെ കഷ്ണം തന്നെ എടുത്ത് കഴിച്ചു. എങ്ങനെയുണ്ട്? നല്ല മസാല, സോഫ്റ്റ് മീറ്റ്, നല്ല മസാലയാണ്. അയക്കൂറയുടെ മീറ്റ് അത്ര സോഫ്റ്റ് അല്ല, ഇച്ചിരി ഹാർഡായിരിക്കും. സീ ഫുഡിൽ അയക്കൂറ ഇച്ചിരി ഹാർഡായിട്ടുള്ള മീറ്റാണ്. എന്നാലും അത്രയും കട്ടിയായിട്ട് മുറിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്കത് ഈസിയായിട്ട് മിക്സായി വരുന്നതാണ് അല്ലേ. ഇനിയിപ്പോൾ ഉണ്ട് ചെമ്മീൻ, ചെമ്മീൻ റോസ്റ്റ്. അതിലേക്ക് വരാം. ചെമ്മീൻ റോസ്റ്റ് അല്ല കേട്ടോ, ഫ്രൈ ആണ്, റോസ്റ്റ് വേറെയുണ്ട്. നമ്മൾ ഈ ഊണൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴേ, 11 മണി ആയപ്പോഴേ ഊണ് കഴിക്കാനായിട്ടും കയറിയിരുന്നതാണ്. കാരണം ഒരു 12, 12:30 ആകുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കുന്നത്. 11 മണി മുതൽ എത്ര മണി വരെ എഴുതിയിട്ടില്ല, ഊണ് തീരുന്നവരെ ഊണുണ്ടാവും, അതാണ് അതിൻ്റെ അർത്ഥം. 11 മണി മുതൽ തുടങ്ങും, ഊണ് തീരുന്നവരെ ഉണ്ടാവും. ഊണ് മാത്രമല്ല കേട്ടോ, ഉച്ചയ്ക്ക് ബിരിയാണിയുണ്ട്. ജാസർ ഭായി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഫുഡ് ആൻഡ് ട്രാവൽ ഫ്രണ്ടാണ്, അതായത് സംസാരിക്കുന്നു. പുള്ളി ഇവിടെ വന്ന് ബിരിയാണി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണിയുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ് ഞാൻ പറഞ്ഞിരുന്നു, പല ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഏതായാലും ഇതിൻ്റെ ഇടയ്ക്ക് പായസം കൊണ്ട് വെച്ചിട്ടുണ്ട്. പായസം നമുക്ക് അവസാനം കുടിക്കാം. അതേപോലെ തന്നെ മീനിൻ്റെ ചാറ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒഴിച്ചു കൂടാനുള്ള മീൻ്റെ അല്ല, അല്ലാത്ത മീൻകറിയുടെ ചാറ് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പം ഞാൻ സ്വല്പം ചെമ്മീൻ്റെ ഫ്രൈയും കൂടി എടുക്കുകയാണേ. ചെമ്മീൻ്റെ ഫ്രൈയിലും നന്നായിട്ട് മസാലയൊക്കെ പുരണ്ടിരിക്കുന്നതാണ്. അപ്പം ആ ചെമ്മീൻ ഫ്രൈ എടുത്ത് ഞാൻ ഇലയുടെ സൈഡിൽ തന്നെ വെച്ചു. എന്നിട്ട് ആ ചെമ്മീനും മസാലയും കൂടെ കൂട്ടി അങ്ങ് പിടിക്കുക. ഇത് ചെമ്മീൻ പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്തിരിക്കുന്നത്, ആ കറക്റ്റ് പരുവാണ് കേട്ടോ, ഒട്ടും പ്രിപ്പറേഷൻ അല്ല. എന്നാൽ കുക്ക് ആവശ്യത്തിന് ആയിട്ട് കൊണ്ടുവാനും കൊള്ളാം, നല്ല ടേസ്റ്റുമാണ്, ഇത് പൊളിയാണ്. ഇനിയിപ്പോൾ ഇവർ തന്നാൽ മീൻചാറോടെ ഒഴിച്ചു നോക്കണം, പക്ഷേ അതിന് മുമ്പ് ആവോലി കഴിച്ചില്ലല്ലോ, ആവോലി കഴിക്കും. അങ്ങനെ നിമിഷ ആവോലിയിൽ കയറി പിടിച്ചു. ആവോലിയുടെ ആ മീറ്റും അതേപോലെ തന്നെ മസാലയും കൂടെ കൂടി അല്ലേ. മസാല എല്ലാത്തിനും കൂടുതലുണ്ടാവും, കൂടെ ഉണ്ടാവും. കഴിച്ചോ നിമിഷ? നല്ല മസാല നന്നായിട്ടുണ്ട്. ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടത്? ആവോലിയാണോ അയക്കൂറയാണോ? അയക്കൂറ ഇഷ്ടം. അതോ കല്ലുമ്മക്കായാണോ? രണ്ടും ഇഷ്ടമായി. രണ്ടും ഇഷ്ടമായി. വേറൊരു ടേസ്റ്റാണ് കല്ലുമ്മക്ക, നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല അതുമായിട്ട്. കാരണം ഇച്ചിരി ടൊമാറ്റോയുടെ പുളിയൊക്കെ ഉള്ളൊരു ടേസ്റ്റ്. പക്ഷേ അത് തമ്മിൽ നോക്കിയാൽ അയക്കൂറയാണ് അല്ലേ. അതാണല്ലോ കിങ് ഫിഷ്, കിങ് ഫിഷ് എന്ന് തന്നെ പറയുന്നത് അല്ലേ. അപ്പം എനിക്കിതുവരെ കഴിച്ചതിൽ എനിക്ക് ആ പട കൺഫ്യൂഷനാണ്. മൂന്നും ഇഷ്ടമായി. മാന്തൽ എനിക്ക് ഇഷ്ടമാണ്, പണ്ട് തൊട്ടേ ഇഷ്ടമുള്ളൊരു മീനാണ് മാന്തൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റ്, അതേപോലെ തന്നെ ആ മസാലയും കൂടെ വന്നു കഴിയുമ്പോൾ അത് പൊളിയാണ്.
എന്നാൽ ചെമ്മീനോ അതും എനിക്ക് പണ്ടുകൊണ്ടേ ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് സീ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ പാടെ കൺഫ്യൂഷനാണ്. ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഏതാ കുറവ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. ഏതായാലും മാതിലും ചെമ്മീനും എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. ഇതിൻ്റെ മസാല ഇഷ്ടമാണ്. കല്ലുമ്മക്കായോട് എനിക്ക് അത്ര ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തില്ല. എന്നാൽ ഇഷ്ടമാണ്, എൻജോയ് ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കുടിക്കാനായിട്ട് ഇനിയിപ്പോൾ ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമുണ്ട്, കഞ്ഞിവെള്ളം ചൂട് കഞ്ഞിവെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്. ഞാൻ ചൂട് കഞ്ഞിവെള്ളം തന്നെ പറഞ്ഞു. ഇപ്പം വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ പുകയുടെ ഒരു ചെറിയ ടേസ്റ്റ് വരുന്നുണ്ട് കഞ്ഞിവെള്ളത്തിൽ. അതേപോലെ തന്നെ ആ ഉപ്പും, പാകത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് കൊള്ളാം. കഞ്ഞിവെള്ളം കുടിക്കാൻ ഒരു സുഖമാണ്. പൊളി. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം വേണ്ടെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഉണ്ട് കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളം ചോദിച്ചങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ. പുലരിക്ക് തന്നെ രണ്ട് റെസ്റ്റോറൻസ് ഉണ്ട് കേട്ടോ. ഒന്ന് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്, പക്ഷെ നമ്മൾ വന്നിരിക്കുന്നത് ജയിൽ റോഡിലാണ്. ജയിൽ റോഡിൽ ഫാത്തിമ ഹോസ്പിറ്റലിൽ തൊട്ടടുത്തുള്ള പുലരിയിലാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പം പച്ചമോര്, പച്ചമോരുണ്ട്. അയ്യോ എത്തിക്കുത്തിയെടുത്തു. പച്ചമോര് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഒഴിച്ച് കുടിക്കാം. ആ പച്ചമോരിനാണെങ്കിലും ഉണ്ടല്ലോ, നല്ല ഇഞ്ചിയുടെയും പച്ചമുളക് അരച്ചതിൻ്റെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ പായസമൊക്കെ കുടിച്ച് വീഡിയോ അങ്ങ് നിർത്തും. പതുക്കെ ഇന്ന് ഫുഡൊക്കെ ഞാൻ കഴിച്ചു പോകാം. പക്ഷേ പായസം കൂടെ ഒന്ന് കുടിച്ച് നിങ്ങളോട് പറഞ്ഞ് ബൈ പറഞ്ഞിട്ട് നമ്മൾ ബാക്കി പതുക്കെ ഇന്ന് കഴിക്കാം. ചൗരിയൊക്കെ ചേർത്തിട്ടുണ്ട്, തേങ്ങാക്കൊത്ത് വറുത്തിട്ടിട്ടുണ്ട്, ശർക്കര ആവശ്യത്തിനുണ്ട്. നല്ല മധുരമുള്ള പായസം, വീഡിയോ നിർത്താനായിട്ട് പറ്റിയൊരു സാധനം. അപ്പം അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. ഇതിനകത്ത് റെസ്റ്റോറൻറ്റിൽ ആൾക്കാർ വന്നു തുടങ്ങി കേട്ടോ, തിരക്കിൻ്റെ സൗണ്ടൊക്കെ വന്ന് കേട്ടു തുടങ്ങി, ക്ഷമിക്കണം. ഏതായാലും അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ട് കൂടെ ഉണ്ടാവുക, ഒന്നിച്ചങ്ങോട്ട് പോവാം. ബൈ. അതിൻ്റെ ഇടയ്ക്ക് സ്പെഷ്യലായിട്ട് വന്ന മീൻചാറിൻ്റെ കാര്യം പറയാൻ പറഞ്ഞു. ഈ ഒരു സ്വല്പം മീൻചാറ്, അതിനകത്ത് തക്കാളിയും മീൻ കഷ്ണവും, പൊടിമീനാന്ന് തോന്നുന്നു അല്ലേ, അതെ കത്തോലി. ഇതിൻ്റെ കൂടെ ടേസ്റ്റ് നോക്കണമല്ലോ അല്ലേ. മറ്റേ മീൻകറി ഞാൻ കഴിച്ചില്ല, പക്ഷേ ഈ മീൻചാറ് കൊള്ളാം കേട്ടോ. മീൻചാറ് കൊള്ളാം, ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്.